അപ്പോൾ ഈ പ്രോബ്ലം തന്നെ ഒന്നും കൂടി നമുക്ക് ഇൻ്റഗ്രൽ സൈൻ ഓഫ് ടാൻ ഇൻവേഴ്സ് എക്സ് ബൈ വൺ പ്ലസ് എക്സ് സ്ക്വയർ. ടാൻ ഇൻവേഴ്സ് എക്സിനെ ടി എന്ന് കൊടുക്കുമ്പോൾ ഡി ബൈ ടി ടി ഓഫ് ടാൻ ഇൻവേഴ്സ് എക്സ് ഈക്വൽ ടു ഡി ബൈ ഡി ടി ഓഫ് ടി. ഇപ്പോൾ ടാൻ ഇൻവേഴ്സ് എക്സിൻ്റെ ഡെറിവേറ്റീവ് വൺ ബൈ വൺ പ്ലസ് എക്സ് സ്ക്വയർ ഇൻറ്റു ഡി എക്സ് ബൈ ഡി ടി ഈക്വൽ ടു വൺ. വൺ ബൈ വൺ പ്ലസ് എക്സ് സ്ക്വയർ ഡി എക്സ് ഈക്വൽ ടു ഡി ടി എന്ന് എഴുതാൻ കാരണം എന്തെന്നാ, നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ഒന്ന് നോക്കുക. ഇവിടെ ടാൻ ഇൻവേഴ്സ് എക്സിനെ ടി എന്നാക്കി മാറ്റാൻ പറ്റി. പിന്നെ വൺ ബൈ വൺ പ്ലസ് എക്സ് സ്ക്വയർ ഡി എക്സ്, മൊത്തം ഈ എക്സുകളെയൊക്കെ ടിയിലേക്ക് മാറ്റാൻ പറ്റും ഈ ഒരു ഇക്വേഷനിൽ നിന്ന്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഡി ടീനെ മാത്രം റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോയാൽ മതി. അപ്പോൾ വൺ ബൈ വൺ പ്ലസ് എക്സ് സ്ക്വയർ ഡി എക്സ് ഈക്വൽ ടു ഡി ടി റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ ന്യൂമറേറ്ററിൽ കയറി. ദെയർഫോർ ദിസ് ഇൻ്റഗ്രൽ ഈക്വൽ ടു ഇൻ്റഗ്രൽ സൈൻ ഓഫ് ടാൻ ഇൻവേഴ്സ് എക്സ് ബൈ വൺ പ്ലസ് എക്സ് സ്ക്വയർ ഡി എക്സ് ഈക്വൽ ടു ഇൻ്റഗ്രൽ സൈൻ ഓഫ്, ഇതിന് പകരം ടി എന്ന് എഴുതി, അപ്പോൾ സൈൻ ടി, പിന്നെയുള്ള ഡി എക്സ് ബൈ വൺ പ്ലസ് എക്സ് സ്ക്വയറിന് പകരം ഡി ടി എന്ന് എഴുതി. അപ്പോൾ ഇൻ്റഗ്രൽ സൈൻ ടി എന്ന് പറഞ്ഞാൽ മൈനസ് കോസ് ടി പ്ലസ് സി. അപ്പോൾ മൈനസ് കോസ് ടിയുടെ വാല്യൂ എന്ന് പറഞ്ഞാൽ ടാൻ ഇൻവേഴ്സ് എക്സ് പ്ലസ് സി. അങ്ങനെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ സൈൻ ഓഫ് ടാൻ ഇൻവേഴ്സ് എക്സ് ബൈ വൺ പ്ലസ് എക്സ് സ്ക്വയർ ഡി എക്സ് ചെയ്തു കഴിഞ്ഞു. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഇൻ്റഗ്രേഷൻ ബൈ സബ്സ്റ്റിറ്റ്യൂഷനിൽ അടുത്ത ക്വസ്റ്റ്യനായിട്ട് നമ്മൾ ചെയ്യാൻ പോണത്. ഇൻ്റഗ്രൽ സൈൻ ക്യൂബ്ഡ് എക്സ് ഇൻറ്റു കോസ് സ്ക്വയർ എക്സ് ഡി എക്സ്. അപ്പോൾ ഇവിടെ നോക്കിയേ, സൈൻ എക്സിൻ്റെ ഡെറിവേറ്റീവ് ആണ് കോസ് എക്സ്, കോസ് എക്സിൻ്റെ ഡെറിവേറ്റീവ് ആണ് സൈൻ എക്സ്. ഏതിന് സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കണം നോക്കുക. ഈ സൈൻ ക്യൂബ്ഡ് എക്സിന് ഞാൻ സൈൻ സ്ക്വയർ എക്സ് ഇൻറ്റു സൈൻ എക്സ് സ്പ്ലിറ്റ് ചെയ്തു എന്ന് എഴുതി, പിന്നെ ഉള്ള കോസ് സ്ക്വയർ എക്സ് അങ്ങനെ തന്നെ എഴുതി. അപ്പോൾ ഇവിടെ ഞാൻ കോസ് എക്സ് ഈക്വൽ ടു ടി എന്ന് കൊടുത്തു. കാരണം എന്താ, കോസ് എക്സിൻ്റെ ഡെറിവേറ്റീവ് എന്ന് പറയുമ്പോൾ മൈനസ് സൈൻ എക്സ് ആണ് അല്ലേ. അപ്പോൾ ഇവിടെ ആ സൈൻ എക്സ് ഡി എക്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ കോസ് എക്സിന് ടി എന്ന് കൊടുത്തു. അപ്പോൾ കോസ് എക്സിൻ്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ എക്സ് ഡി എക്സ് ഒക്കെ അവിടെ കൂടെ വരും. അതല്ലാതെ സൈൻ എക്സിന് നമ്മൾ ടി എന്ന് കൊടുത്താൽ സൈൻ എക്സിൻ്റെ ഡെറിവേറ്റീവ് കോസ് എക്സ് ടേംസിലാണ് വരിക. അതിവിടെ വരുന്നില്ല, എക്സ്ട്രാ ഒരു ടേമായിട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കോസ് എക്സിന് ടി എന്ന് കൊടുത്തത് നമ്മൾ. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ എന്ത് വരും, ഡി ബൈ ഡി ടി ഓഫ് കോസ് എക്സ് ഈക്വൽ ടു ഡി ബൈ ഡി ടി ഓഫ് ടി. കോസ് എക്സിൻ്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ എക്സ്. ഇനി നേരത്തെ പോലെ തന്നെ ഡി എക്സ് ബൈ ഡി ടി വന്നു ഈക്വൽ ടു ടിയുടെ ഡെറിവേറ്റീവ് വിത്ത് റെസ്പെക്ട് ടു ടി വൺ ആണ്. നമുക്ക് സൈൻ എക്സ് ഡി എക്സിന് പകരം കൊടുക്കാനായിട്ടുള്ള ഒരു സെറ്റ് ഇവിടെ ഉണ്ടാക്കണം കേട്ടോ. മൈനസ് സൈൻ എക്സ് ഡി എക്സ് ബൈ ഡി ടി എന്ന് നമുക്ക് ആവശ്യമുള്ളത് ആരാണ്, ഈ സൈൻ എക്സ് ഡി എക്സിനെ ഇവിടെ നിർത്താം. അപ്പോൾ മൈനസും ഡി ടിയും റൈറ്റ് സൈഡിലേക്ക് പോട്ടെ. അപ്പോൾ സൈൻ എക്സ് ഡി എക്സ് ഈക്വൽ ടു മൈനസ് ഡി ടി എന്ന് വന്നു. ഇനി നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കോസ് എക്സിനാണ് ടി കൊടുത്തത്. അപ്പോൾ ഈ കോസ് സ്ക്വയർ എക്സിന് പകരം ടി സ്ക്വയർ എന്ന് എഴുതാം. സൈൻ എക്സ് ഡി എക്സിന് പകരം നമുക്ക് എന്ത് എഴുതാൻ പറ്റും, സൈൻ എക്സ് ഡി എക്സിന് പകരം മൈനസ് ഡി ടി എന്ന് എഴുതാം. പിന്നെ ഉള്ളത് ഈ സൈൻ സ്ക്വയർ എക്സ് ആണ്. ഈ സൈൻ സ്ക്വയർ എക്സിനെ ടിയുടെ ടേംസിൽ എഴുതണം. അപ്പോൾ സൈൻ സ്ക്വയർ എക്സിനെ നമുക്ക് എങ്ങനെ എഴുതാം, വൺ മൈനസ് കോസ് സ്ക്വയർ എക്സ് എന്ന് എഴുതാം. ഈ സൈൻ സ്ക്വയർ എക്സിന് പകരം വൺ മൈനസ് കോസ് സ്ക്വയർ എക്സ് എന്ന് എഴുതി. കോസ് സ്ക്വയർ എക്സിന് പകരം നമുക്ക് ടി സ്ക്വയർ എന്ന് എഴുതാം. സൈൻ എക്സ് ഡി എക്സിന് പകരവും ടിയുടെ ടേംസിൽ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ കൊടുക്കുക വാല്യൂസ്. ഇൻ്റഗ്രൽ വൺ മൈനസ് ടി സ്ക്വയർ ഇൻറ്റു ടി സ്ക്വയർ ഇൻറ്റു നെഗറ്റീവ് ഡി ടി എന്ന് വന്നത് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ടി സ്ക്വയർ കൊണ്ട് ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ള രണ്ട് ടേംസിനെ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ ടി സ്ക്വയർ മൈനസ് ടി റേസ് ടു ഫോർ ഡി ടി എന്ന് വന്നു. ഈ മൈനസിനെ ഇൻ്റഗ്രൽ സൈനിൽ നിന്ന് പുറത്തേക്ക് എടുത്തു. അപ്പോൾ മൈനസ് ഓഫ്, നമുക്കറിയാം ഇൻ്റഗ്രൽ എക്സ് റേസ് ടു എൻ ഡി എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, എക്സ് റേസ് ടു എൻ പ്ലസ് വൺ ബൈ എൻ പ്ലസ് വൺ ആണ്. സിമിലർലി ഇൻ്റഗ്രൽ ടി സ്ക്വയർ ടി റേസ് ടു എൻ പോലെ, ഇപ്പോൾ ടി റേസ് ടു എൻ പ്ലസ് വൺ ബൈ എൻ പ്ലസ് വൺ. അപ്പോൾ ടി ക്യൂബ് ബൈ ത്രീ മൈനസ് ഇവിടെയും എക്സ് റേസ് ടു എൻ അല്ലെങ്കിൽ ടി റേസ് ടു എൻ, ടി റേസ് ടു എൻ പ്ലസ് വൺ ബൈ എൻ പ്ലസ് വൺ. അപ്പോൾ മൈനസ് ഓഫ് കോസ് ക്യൂബ്ഡ് എക്സ് ബൈ ത്രീ, അതായത് ടിയുടെ വാല്യൂ, ടി നമ്മൾ ആദ്യം കൊടുത്തത് കോസ് എക്സ് എന്നാണ്, ആ വാല്യൂ തിരിച്ചു കൊടുക്കുക. ടിക്ക് പകരമൊക്കെ എന്ത് എഴുതി, കോസ് എക്സ് എഴുതി. ആൻസർ അങ്ങനെ എഴുതി അവസാനിപ്പിച്ചു. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇൻ്റഗ്രൽ വൺ ബൈ വൺ പ്ലസ് ടാൻ എക്സ് ഡി എക്സ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒന്നിൻ്റെയും സബ്സ്റ്റിറ്റ്യൂഷൻ, ഒന്ന് ഒരു ഫംഗ്ഷൻ്റെ ഡെറിവേറ്റീവ് ഇവിടെ കൂടി ഉണ്ട് എന്നൊന്നും പറയാനില്ല. ടാൻ എക്സിൻ്റെ ഡെറിവേറ്റീവ് സിക്സ് സ്ക്വയർ എക്സ് ആണ്, അങ്ങനെയൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ടാൻ എക്സിന് വരെ സൈൻ എക്സ് ബൈ കോസ് എക്സ് എന്നെടുത്തു. എന്നിട്ട് ഇവിടെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. വൺ എന്ന് പറഞ്ഞാൽ വൺ ബൈ വൺ ആണല്ലോ. അപ്പോൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വൺ ഇൻറ്റു കോസ് എക്സ് പ്ലസ് സൈൻ എക്സ്, അതായത് കോസ് എക്സ് പ്ലസ് സൈൻ എക്സ് ബൈ കോസ് എക്സ്. ഈ ഭാഗം മാത്രമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ഇനി 1 ഡിവൈഡഡ് ബൈ ദിസ് വാല്യൂ എന്ന് പറഞ്ഞാൽ മറിച്ചിട്ട് ഗുണിക്കുമ്പോൾ കോസ് എക്സ് മുകളിൽ പോകും, കോസ് എക്സ് ബൈ കോസ് എക്സ് പ്ലസ് സൈൻ എക്സ് എന്നായി. ഇനി ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഡിനോമിനേറ്ററിൽ ഉള്ളത് കോസ് എക്സ് പ്ലസ് സൈൻ എക്സ് ആണല്ലോ. ഈ കോസ് എക്സ് പ്ലസ് സൈൻ എക്സ് എന്ന ടേം ന്യൂമറേറ്ററിൽ വരുത്താൻ ശ്രമിക്കുക. ന്യൂമറേറ്ററിൽ ആക്ച്വലി കോസ് എക്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വെറുതെ എഴുതുകയാണ് കോസ് എക്സ് പ്ലസ് സൈൻ എക്സ് എന്ന് എഴുതി. ഡിനോമിനേറ്റർ ആസ് യൂഷ്വൽ ക്വസ്റ്റ്യനിലുള്ള പോലെ തന്നെ എഴുതി. ന്യൂമറേറ്ററിൽ വെറും കോസ് എക്സേ ഉള്ളൂ എങ്കിലും കോസ് എക്സ് പ്ലസ് സൈൻ എക്സ് എന്ന് എഴുതി. ഒപ്പം തന്നെ പ്ലസ് കോസ് എക്സ് മൈനസ് സൈൻ എക്സ് എന്ന് എഴുതി. അപ്പോൾ ഒന്ന് നോക്കിയേ, പ്ലസ് സൈൻ എക്സ് ആണെങ്കിൽ ഇവിടെ മൈനസ് സൈൻ എക്സ്, അത് ക്യാൻസലായി പോകുള്ളൂ, അത് ഇല്ല എന്ന് തന്നെ അർത്ഥം. പക്ഷേ ഇവിടെ കോസ് എക്സ് പ്ലസ് കോസ് എക്സ് എന്ന് പറയുമ്പോൾ രണ്ട് കോസ് എക്സ് ആയി, പക്ഷേ ക്വസ്റ്റ്യനിൽ ഒരു കോസ് എക്സ് അല്ലേ ഉള്ളൂ. ഇപ്പോൾ ടു കോസ് എക്സിൽ ടൂം ക്യാൻസലായി പോകത്തക്ക രീതിയിൽ ഒരു വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അതായത് ക്വസ്റ്റ്യനിലുള്ള വാല്യൂസിനെ നമ്മളൊന്നും മാറ്റാൻ പാടില്ല. അപ്പോൾ ഹാഫ് ഓഫ് നൂടി വന്നു, കാരണം ഇവിടെ കോസ് എക്സ് പ്ലസ് കോസ് എക്സ് ടു കോസ് എക്സ് എന്ന് വരാതെ നമുക്ക് ക്വസ്റ്റ്യനിൽ ഇല്ലാത്തതാണ്. ആ ടു ക്യാൻസലാവാൻ ബൈ ടു ചെയ്തു എന്നർത്ഥം. ഇനി ഇങ്ങനെ ചെയ്തുകൊണ്ട് നമുക്കുള്ള ഗുണം എന്തെന്നാ, ഹാഫ് ഓഫ് ഈ രണ്ട് ടേംസിനെയും കോസ് എക്സ് പ്ലസ് സൈൻ എക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യണമെന്നല്ലേ. അപ്പോൾ കോസ് എക്സ് പ്ലസ് സൈൻ എക്സ് ബൈ കോസ് എക്സ് പ്ലസ് സൈൻ എക്സ് വൺ ആയി, പ്ലസ് ഈ വാല്യൂ ബൈ കോസ് എക്സ് പ്ലസ് സൈൻ എക്സ്, ഇങ്ങനെ കിട്ടി. ഇനി അറിയാം ഹാഫ് ഓഫ് ഇൻ്റഗ്രൽ വൺ ഉണ്ടെങ്കിലും കൂടാറുണ്ട് ഡി എക്സ് ഉണ്ട്. അപ്പോൾ ഇൻ്റഗ്രൽ വൺ ഇൻറ്റു ഡി എക്സ് ഇൻ്റഗ്രൽ ഡി എക്സ് പ്ലസ് ഹാഫ് ഓഫ് ഇൻ്റഗ്രൽ ഓഫ് ഈ ഫംഗ്ഷൻ, അങ്ങനെ കിട്ടി. നമുക്കറിയാം ഇൻ്റഗ്രൽ ഡി എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് ആണ്, അത് പുറത്തിരിക്കുക. ഇൻ്റഗ്രൽ ഡി എക്സ് ഈക്വൽ ടു എക്സ് ആണെന്നറിയണം. അപ്പോൾ ഇൻ്റഗ്രൽ ഡി എക്സിന് പകരം എക്സ് എഴുതി, പിന്നെ ഇൻറ്റു വൺ ബൈ ടു ഉള്ളതുകൊണ്ട് എക്സ് ബൈ ടു പ്ലസ് ഹാഫ് ഓഫ്. ഇവിടെ ഡിനോമിനേറ്ററിൻ്റെ ഡെറിവേറ്റീവ് ആണ് ന്യൂമറേറ്ററിൽ. ഒന്ന് നോക്കി, ഡെറിവേറ്റീവ് ഡിനോമിനേറ്ററിൽ ആദ്യമുള്ളത് കോസ് എക്സ് ആണ്, കോസ് എക്സിൻ്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ എക്സ് പ്ലസ് സൈൻ എക്സിൻ്റെ ഡെറിവേറ്റീവ് കോസ് എക്സ്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു റൂളുണ്ട്, ഡിനോമിനേറ്ററിൻ്റെ ഡെറിവേറ്റീവ് ആണ് ന്യൂമറേറ്ററിലെങ്കിൽ ഇൻ്റഗ്രൽ വാല്യൂ പിന്നെ ഇനി സബ്സ്റ്റിറ്റ്യൂഷൻ വഴിയൊന്നും ചെയ്യേണ്ട, എന്ത് നേരിട്ട് എഴുതാൻ ലോഗ് മോഡ് ഡിനോമിനേറ്റർ. ഇപ്പോൾ ഡിനോമിനേറ്ററിൻ്റെ ഡെറിവേറ്റീവ് ന്യൂമറേറ്ററിൽ, അപ്പോൾ ലോഗ് മോഡ് ഡിനോമിനേറ്റർ. അങ്ങനെ ആൻസർ കംപ്ലീറ്റ് ആയി. ഇപ്പോൾ മനസ്സിലായി എന്തിനാണ് ഡിനോമിനേറ്ററിലുള്ള ടേം മുകളിൽ വരുത്താൻ ശ്രമിച്ചതെന്ന്. ഫൈനലി നമുക്ക് ഈസി ആയിട്ട് ഈ ആൻസർ എഴുതാനാണ്, ഡിനോമിനേറ്ററിൻ്റെ ഡെറിവേറ്റീവ് ന്യൂമറേറ്ററിൽ വന്നു. ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ചോളാം. ഇനി അടുത്തതാണ് ഇൻ്റഗ്രേഷൻ യൂസിങ് ട്രിഗണോമെട്രിക് ഐഡൻറ്റിറ്റീസ്. അപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ് ഇൻ്റഗ്രൽ കോസ് സ്ക്വയർ എക്സ് എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഇൻ്റഗ്രൽ കോസ് എക്സ് അറിയാം, സൈൻ എക്സ് പ്ലസ് ഇയാണ്, ഇൻ്റഗ്രൽ കോസ് സ്ക്വയർ എക്സ് അറിയില്ല. അപ്പോൾ നമ്മൾ ട്രിഗണോമെട്രിയിൽ ഉപയോഗിച്ച് ഫോർമുല ഉപയോഗിക്കുക. അപ്പോൾ നമുക്കറിയാം കോസ് ടു എക്സ് എന്ന് പറഞ്ഞാൽ രണ്ട് വാല്യൂ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ആവശ്യമുള്ള രണ്ട് വാല്യൂ നമ്മൾ എടുത്തിരിക്കുകയാണ് ടു കോസ് സ്ക്വയർ എക്സ് മൈനസ് വൺ. അപ്പോൾ കോസ് ടു എക്സ് ടു കോസ് സ്ക്വയർ എക്സ് മൈനസ് വൺ. അപ്പോൾ നമുക്ക് കോസ് സ്ക്വയർ എക്സിന് ഇത് കണ്ടുപിടിക്കുക. അപ്പോൾ എന്ത് വരും, ഈ മൈനസ് വൺ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ വൺ പ്ലസ് കോസ് ടു എക്സ് ഈക്വൽ ടു ടു കോസ് സ്ക്വയർ എക്സ്, ടുവിനെ ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ വൺ പ്ലസ് കോസ് ടു എക്സ് ബൈ ടു എന്ന് പറഞ്ഞാൽ കോസ് സ്ക്വയർ എക്സ്. അപ്പോൾ കോസ് സ്ക്വയർ എക്സിൻ്റെ ഇൻ്റഗ്രൽ കാണാൻ പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഇൻ്റഗ്രൽ കാണും, ഈസി ആയിട്ട് ആൻസർ കണ്ടുപിടിക്കാം. സിമിലർലി ഈ ഫോർമുല ഉപയോഗിച്ച് സൈൻ സ്ക്വയർ എക്സിനെ റെഡിയാക്കി വെച്ചു നമ്മൾ, വൺ മൈനസ് കോസ് ടു എക്സ് ബൈ ടു എന്ന് വന്നു. അപ്പോൾ ഇനി സൈൻ ക്യൂബ് എക്സിൻ്റെ ഡെറിവേറ്റീവ് സോറി ഇൻ്റഗ്രൽ ചോദിച്ചാൽ നമ്മൾ സൈൻ ത്രീ എക്സ് എന്ന ഈ ഫോർമുലയിൽ നിന്നും ക്ലാർക്സ് ടേബിളിൽ ഈ ഫോർമുലകളുണ്ട്, ക്ലാർക്സ് ടേബിളിൽ കൊണ്ടുപോയാൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് അതിലും നോക്കാം ഫോർമുല. സൈൻ ത്രീ എക്സ് ഉണ്ട് അതിൽ. അപ്പോൾ ത്രീ സൈൻ എക്സ് മൈനസ് ഫോർ സൈൻ ക്യൂബ്ഡ് എക്സ്. അപ്പോൾ ഫോർ സൈൻ ക്യൂബ്ഡ് എക്സ് ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുവന്നു, റൈറ്റ് സൈഡ് ത്രീ സൈൻ എക്സ് മൈനസ് സൈൻ ത്രീ എക്സ് എന്ന് തോന്നുന്നു. അപ്പോൾ സൈൻ ക്യൂബ്ഡ് എക്സ് എന്ന് പറഞ്ഞാൽ ത്രീ സൈൻ എക്സ് മൈനസ് സൈൻ ത്രീ എക്സ് ബൈ ഫോർ. സിമിലർലി കോസ് ത്രീ എക്സിൽ നിന്ന് ഞാൻ എന്തും കൂടി കണ്ടുപിടിച്ചു, കോസ് ക്യൂബ്ഡ് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചു. കോസ് ത്രീ എക്സ് ഇതാണെന്ന് അറിയണം, അതിൽ നിന്നും ഈ കോസ് ക്യൂബ്ഡ് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചു. അപ്പോൾ ഇൻ്റഗ്രൽ കോസ് ക്യൂബ്ഡ് എക്സ് കാണാൻ പറഞ്ഞാൽ ഇൻ്റഗ്രൽ ഓഫ് ദിസ് കണ്ടാൽ മതി. പിന്നെ ഇതിനകത്ത് ഈ ഫോർമുല ഉണ്ട്, അതായത് സൈൻ എക്സ് ഇൻറ്റു കോസ് വൈ എന്ന് പറഞ്ഞാൽ ഇതാണ്, കോസിൻ്റെയും കോസിൻ്റെയും പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്, സൈനിൻ്റെയും സൈനിൻ്റെയും പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം ഇപ്പോൾ ഇതിൻ്റെ ഇൻ്റഗ്രൽ കാണാൻ പറഞ്ഞാൽ ഇത് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇൻ്റഗ്രൽ ഈക്വൽ ടു ഇൻ്റഗ്രൽ ഓഫ് ദിസ്. ഇവിടെ എന്താ നമുക്ക് സുഖമുള്ളത്, ഇവിടെ എന്ന് പറഞ്ഞാൽ രണ്ട് ടേംസിൻ്റെ സമ്മാണ്. അപ്പോൾ രണ്ട് ടേംസിൻ്റെ സമ്മാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും, അതായത് സൈൻ എക്സ് ഇൻറ്റു കോസ് വൈ എന്ന് ഹാഫ് ഓഫ് സൈൻ എക്സ് പ്ലസ് വൈ പ്ലസ് സൈൻ എക്സ് മൈനസ് വൈ. കോസ് എക്സ് ഇൻറ്റു കോസ് വൈ എന്ന് വെച്ചാൽ ഹാഫ് ഓഫ് കോസ് എക്സ് പ്ലസ് വൈ പ്ലസ് കോസ് എക്സ് മൈനസ് വൈ. ഇനി സൈൻ എക്സ് ഇൻറ്റു സൈൻ വൈ എന്ന് വെച്ചാൽ മൈനസ് ഹാഫ് ഓഫ് കോസ് എക്സ് പ്ലസ് വൈ മൈനസ് കോസ് എക്സ് മൈനസ്. ഇതൊന്നും ഓർത്തിരിക്കുക. അപ്പോൾ പരീക്ഷയ്ക്ക് ഇപ്പോൾ ചോദിക്കുകയാണ് ഫൈൻഡ് ഇൻറ്റഗ്രൽ സൈൻ എക്സ് ഇൻറ്റു കോസ് ത്രീ എക്സ് എന്ന് ചോദിച്ചാൽ എക്സിൻ്റെ സ്ഥാനത്ത് എക്സ് തന്നെ, വൈയുടെ സ്ഥാനത്ത് ത്രീ എക്സ് എന്ന് കൊടുക്കുക. എന്നിട്ട് ഈ ഫോർമുലയിൽ അപ്ലൈ ചെയ്താൽ ഈസി ആയിട്ട് കാണാം. നമുക്ക് ചെയ്തു നോക്കാം.
ഇന്റഗ്രൽ കോസ് ക്യൂബ്ഡ് എക്സ് കാണാൻ പറഞ്ഞാൽ ഇന്റഗ്രൽ കോസ് ക്യൂബ്ഡ് എക്സിന് പകരം ഞാൻ എന്ത് ചെയ്തു, നേരത്തെ കണ്ടുപിടിച്ച് വെച്ചാൽ വൺ പ്ലസ് കോസ് ടു എക്സ് ബൈ ടു ചെയ്തു. ഇനി എങ്ങനെയാണ് പ്രൊസീഡ് ചെയ്യേണ്ടത്? വൺ ബൈ ടു കോൺസ്റ്റന്റ് എപ്പോഴും ഇന്റഗ്രൽ സൈനിൽ നിന്ന് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ഇന്റഗ്രൽ വൺ പ്ലസ് കോസ് ടു എക്സ് ഡി എക്സ് എന്നായി. ദറ്റ് ഈസ് വൺ ബൈ ടു ഇൻറ്റു ഇന്റഗ്രൽ ഡി എക്സ് പ്ലസ് ഇന്റഗ്രൽ കോസ് ടു എക്സ് ഡി എക്സ്. ഹാഫ് ഓഫ് ഇന്റഗ്രൽ ഡി എക്സ് എക്സ് പ്ലസ് ഇന്റഗ്രൽ കോസ് എക്സ് എന്ന് പറഞ്ഞാൽ സൈൻ എക്സ് ആണ്. അപ്പോൾ ഇന്റഗ്രൽ കോസ് ടു എക്സ് എന്ന് പറഞ്ഞാൽ സൈൻ ടു എക്സ് ബൈ ഈ എക്സിന് പകരം ഇങ്ങനത്തെ ഒരു ലീനിയർ ഫംഗ്ഷൻ ആണെങ്കിൽ എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ആ കാര്യം മറക്കരുത്. സ്റ്റാൻഡേർഡ് റിസൾട്ടിൽ എക്സിൻ്റെ സ്ഥാനത്ത് ഒരു ലീനിയർ ഫംഗ്ഷൻ വരികയാണെങ്കിൽ എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. കോസ് എക്സിൻ്റെ ഇൻ്റഗ്രൽ സൈൻ എക്സ്, കോസ് ടു എക്സിൻ്റെ ഇൻ്റഗ്രൽ സൈൻ ടു എക്സ് ബൈ ടു എന്ന് എഴുതണം. ഓക്കെ. ഇനി ഇതുപോലെ ഇൻ്റഗ്രൽ സൈൻ ക്യൂബ്ഡ് എക്സ് ഡി എക്സ്. ഇപ്പോൾ സൈൻ ക്യൂബ്ഡ് എക്സിന് പകരം ഞാൻ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച ത്രീ സൈൻ എക്സ് മൈനസ് സൈൻ ത്രീ എക്സ് ബൈ ഫോർ എന്ന് എഴുതി. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായില്ല. ഇവിടെ സൈൻ ക്യൂബ്ഡ് എക്സ് ഈക്വൽ ടു എവിടെ നിന്ന് കിട്ടിയത്? സൈൻ ത്രീ എക്സിൻ്റെ എക്സ്പാൻഷനിൽ നിന്ന് കണ്ടുപിടിച്ചതാണ്. ഇത് ബൈ ഹാർട്ട് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ പഠിക്കുക, അല്ലെങ്കിൽ സൈൻ ത്രീ എക്സ് എഴുതി നോക്കി ഡിറൈവ് ചെയ്ത് നോക്കുക. അപ്പോൾ അവിടെ വെച്ച് തന്നെ പരീക്ഷ ഹോളിൽ വെച്ച് തന്നെ കണ്ടുപിടിക്കുക. അപ്പോൾ സൈൻ ത്രീ സൈൻ ക്യൂബ്ഡ് എക്സിന് പകരം ഈ വാല്യൂ എഴുതി. ഉടനെ വൺ ബൈ ഫോർ കോൺസെൻട്രേറ്റ് പുറത്തെടുത്തു. പിന്നെ ഏതൊക്കെയുള്ളത്? ത്രീ സൈൻ എക്സ് മൈനസ് സൈൻ ത്രീ എക്സ്. ഓക്കെ. വൺ ബൈ ഫോർ ഇൻറ്റു ത്രീ ഇൻറ്റു ഇൻറ്റഗ്രൽ സൈൻ എക്സ് ആണ് ആദ്യം വരിക. സൈൻ എക്സിൻ്റെ ഇൻറ്റഗ്രൽ എന്താണ് ഓർക്കുക? സൈൻ എക്സിൻ്റെ ഡെറിവേറ്റീവ് ആണ് കോസ് എക്സ്. സൈൻ എക്സിൻ്റെ ഇൻറ്റഗ്രൽ എന്താണ്? മൈനസ് കോസ് എക്സ്. ഓക്കെ, അത് എഴുതി മൈനസ്. ഇതുപോലെ സൈൻ ത്രീ എക്സിൻ്റെ ഇൻറ്റഗ്രൽ എന്തായിരിക്കും? മൈനസ് കോസ് ത്രീ എക്സ് ബൈ എന്തുകൂടി ചെയ്യണം? എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എക്സിൻ്റെ പകരം ത്രീ എക്സ് വന്നതുകൊണ്ടാണ് ആ എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ വൺ ബൈ ഫോർ ഇൻറ്റു മൈനസ് ത്രീ കോസ് എക്സ് മൈനസ് ഓഫ് മൈനസ് പ്ലസ് ആയില്ലേ, കോസ് ത്രീ എക്സ് ബൈ ത്രീ പ്ലസ് ചെയ്യുന്നു. ഇനി ഈ ഭാഗത്ത് നമ്മൾ അടുത്തത് ഫൈൻഡ് ഇൻറ്റഗ്രൽ സൈൻ എക്സ് ഇൻറ്റു കോസ് ടു എക്സ് ഡി എക്സ്. ഇങ്ങനെ ഒരു ചോദ്യമാണെങ്കിൽ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ച് ഈ ഫോർമുലയാണ് ഉപയോഗിക്കുക. കേട്ടോ, ഏതൊരു ടൈപ്പ് ആണ്? സൈനിൻ്റെയും കോസിൻ്റെയും പ്രോഡക്റ്റ്, കോസിൻ്റെയും കോസിൻ്റെയും പ്രോഡക്റ്റ്, സൈനിൻ്റെയും സൈനിൻ്റെയും പ്രോഡക്റ്റ് വന്നാൽ ഈ ഫോർമുലയാണ് യൂസ് ചെയ്യുക. ഇവിടെ വന്നിരിക്കുന്നത് ഏതാണ്? സൈനിൻ്റെയും സൈനിൻ്റെയും കോസിൻ്റെയും പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഫോർമുല ഹാഫ് ഓഫ് സൈൻ എക്സ് പ്ലസ് വൈ. എക്സ് പ്ലസ് വൈ എന്ന് വെച്ചാൽ എക്സ് പ്ലസ് ടു എക്സ് ത്രീ എക്സ് പ്ലസ് സൈൻ എക്സ് മൈനസ് വൈ എന്നാണ്. അപ്പോൾ എക്സ് എക്സ് തന്നെ, വൈ ആയിട്ട് എന്താ വന്നിരിക്കുന്നത്? ടു എക്സ് ആണ്. അപ്പോൾ ഇവിടെ ഉപയോഗിച്ചുള്ള ഫോർമുല വേണമെങ്കിൽ ഇവിടെ ഒന്നും കൂടി ഞാൻ എടുത്തെഴുതാം. സൈൻ എക്സ് ഇൻറ്റു കോസ് വൈ എന്ന് പറഞ്ഞാൽ ഹാഫ് ഓഫ് സൈൻ എക്സ് പ്ലസ് വൈ പ്ലസ് സൈൻ എക്സ് മൈനസ് വൈ എന്നാണ്. ആ ഫോർമുല ഉപയോഗിച്ചാണ് ഇവിടെ ചെയ്ത്. ഓക്കെ, അപ്പോൾ എക്സിൻ്റെ സ്ഥാനത്ത് എക്സ് തന്നെ വന്നു, വൈയുടെ സ്ഥാനത്ത് ഇവിടെ എന്താ വന്നിരിക്കുന്നത്? ടു എക്സ്. ഇപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഇങ്ങനെ എഴുതി. അപ്പോൾ എന്ത് കിട്ടി നമുക്ക്? ഹാഫ് ഓഫ് സൈൻ എക്സ് പ്ലസ് വൈ, എക്സ് പ്ലസ് എക്സ്, എക്സ് പ്ലസ് ടു എക്സ് ത്രീ എക്സ് എന്ന് പറഞ്ഞു. സൈൻ ഓഫ് എക്സ് മൈനസ് വൈക്ക് പകരം എക്സ് മൈനസ് ടു എക്സ് മൈനസ് എക്സ് എന്ന് പറഞ്ഞു. ഓക്കെ, ഹാഫ് ഓഫ് സൈൻ ത്രീ എക്സ്. നമുക്കറിയാം സൈൻ ഓഫ് മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ മൈനസ് സൈൻ എക്സ് ആണ്. അപ്പോൾ ഹാഫ് ഓഫ് സൈൻ ത്രീ എക്സ് മൈനസ് സൈൻ എക്സ്. വൺ ബൈ ടുവിനെ പുറത്തെടുത്തു, വൺ ബൈ ടു ഔട്ട് സൈഡിലേക്ക് പോകുന്നു. അപ്പോൾ ഉള്ളത് സൈൻ ത്രീ എക്സ് ആണ് ആദ്യം. സൈൻ ത്രീ എക്സിൻ്റെ ഇൻ്റഗ്രൽ എന്താ? സൈൻ ത്രീ എക്സിൻ്റെ സൈൻ എക്സിൻ്റെ ഡെറിവേറ്റീവ് കോസ് എക്സ്. സൈൻ ത്രീ എക്സിൻ്റെ ഡെറിവേറ്റീവ് കോസ് ത്രീ എക്സ് എന്താണ്? ഇൻറ്റു ത്രീ എന്നാണ് വരിക. പക്ഷേ സൈൻ ത്രീ എക്സിൻ്റെ ഇൻറ്റഗ്രൽ വരുമ്പോൾ നമ്മളെങ്ങനെ ആലോചിക്കണം? സൈൻ എക്സിൻ്റെ ഇൻറ്റഗ്രൽ മൈനസ് കോസ് എക്സ്, സൈൻ ത്രീ എക്സിൻ്റെ ഇൻറ്റഗ്രൽ മൈനസ് കോസ് ത്രീ എക്സ് ബൈ ത്രീ എന്നാണ് വരിക. എടാ, ഡിഫറൻസിയേഷൻ്റെ കേസിൽ എക്സിന് പകരം വരുന്ന ഫംഗ്ഷൻ്റെ ഡെറിവേറ്റീവ് കൊണ്ട് മൾട്ടിപ്ലൈ ആണ് ചെയ്യുക. പക്ഷേ ഇൻറ്റഗ്രേഷനിൽ എക്സിന് പകരം വേറൊരു ഫംഗ്ഷൻ ആണെങ്കിൽ എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, മൈനസ് പിന്നെയുള്ള വൺ ബൈ ടു ഇതിനും ബാധകമാണ്. അപ്പോൾ മൈനസ് വൺ ബൈ ടു ഇൻറ്റു സൈൻ എക്സിൻ്റെ ഇൻറ്റഗ്രലാണ് അടുത്തത്. സൈൻ എക്സിൻ്റെ ഇൻറ്റഗ്രൽ എന്ത് എഴുതാം നമുക്ക്? മൈനസ് കോസ് എക്സ്. അങ്ങനെ എഴുതി വയ്ക്കുക. അപ്പോൾ ആ ഡെറിവേറ്റീവും ഇൻറ്റഗ്രലും നല്ലോണം തറായാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഇൻറ്റഗ്രൽസ് ഓഫ് സം പെർട്ടിക്കുലർ ഫംഗ്ഷൻസ്, സ്പെഷ്യൽ ഫംഗ്ഷൻസ് നമ്മൾ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. നോട്ടിലൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ആദ്യമുള്ളത് ആദ്യത്തെ മൂന്നെണ്ണം ഒരു സെറ്റ് ക്ലാസ്സിലേക്ക് എഴുതി പഠിപ്പിച്ചതായിരുന്നു. ഇൻ്റഗ്രൽ വൺ ബൈ എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ, ഇൻ്റഗ്രൽ വൺ ബൈ എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ, ഇൻ്റഗ്രൽ വൺ ബൈ എക്സ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ. ആദ്യം വരുമ്പോൾ വൺ ബൈ ടു എ ലോഗ് മോഡ്. ഇതിൻ്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എ പ്ലസ് എക്സ് ഇൻറ്റു എ മൈനസ് എക്സ് അല്ലേ. ആ എ മൈനസ് എക്സ് മുകളിൽ, സോറി, എ പ്ലസ് എക്സ് മുകളിൽ വന്ന് എ മൈനസ് എക്സ് അടിയിൽ.
ഇനി രണ്ടാമത്തെ നോക്കി, വൺ ബൈ എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ എന്ന് പറയുമ്പോൾ എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയറിൻ്റെ ഫാക്ടേഴ്സ് എക്സ് പ്ലസ് എ ഇൻറ്റു എക്സ് മൈനസ് എ ആണ്. അതിൽ എക്സ് മൈനസ് എ ആണ് മുകളിൽ വന്നത്, എക്സ് പ്ലസ് എ ഡി രണ്ടിലും വൺ ബൈ ടു എ ഉണ്ട്. ഇനി ഇത് മാത്രം പ്രത്യേകത, ഇതിൻ്റെ വൺ ബൈ എക്സ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ എന്ന് പറയുമ്പോൾ വൺ ബൈ എ ടാൻ ഇൻവേഴ്സ് എക്സ് ബൈ എ. അപ്പോൾ ഇത് മൂന്നും ആദ്യം പഠിക്കുക. ഇനിയാണ് വൺ ബൈ റൂട്ട്. നേരത്തെ വൺ ബൈ എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ ആയിരുന്നു. ഈ ഡിനോമിനേറ്ററിനൊക്കെ റൂട്ടോടുകൂടി വരും. അപ്പോൾ ഇൻ്റഗ്രൽ വൺ ബൈ റൂട്ട് എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ, റൂട്ട് എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ, റൂട്ട് എക്സ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ. അപ്പോൾ എന്ത് വന്നു, റൂട്ട് എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ എന്ന് പറയുമ്പോൾ വൺ ബൈ എ ഒന്നുമില്ല, വെറും സൈൻ ഇൻവേഴ്സ് എക്സ് ബൈ എന്നുള്ളൂ. ഇതിൻ്റെ വൺ ബൈ റൂട്ട് എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയറും ഇതും സിമിലർ ആണ്. ഒരുപോലെ പഠിക്കുക, ലോഗമോഡ് എക്സ് പ്ലസ് ഇവിടെ വരുന്ന അതേ ഫംഗ്ഷൻ ഇവിടെയും വന്നു, ലോഗമോഡ് എക്സ് പ്ലസ് ഇവിടെ വരുന്ന അതേ ഫംഗ്ഷൻ ഇവിടെയും വന്നു. ഈ മൂന്ന് ഒരു സെറ്റായിട്ട് പഠിക്കുക. ഇനി ലാസ്റ്റ് മൂന്നെണ്ണം എന്താണ്, വെറും വൺ ബൈ എന്നൊക്കെ വിട്ടിട്ട് റൂട്ട് എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ, റൂട്ട് എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ, റൂട്ട് എക്സ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ അല്ലേ. ഇത് മൂന്നും ഒരുമിച്ച് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കി എന്താ പറയുക, എക്സ് ബൈ ടു എല്ലായിടത്തും ഉണ്ട്. എക്സ് ബൈ ടു കഴിഞ്ഞ് എഴുതേണ്ടത് ഇവിടെ വരുന്ന ഫംഗ്ഷനാണ്. പിന്നെ എല്ലാത്തിലും എ സ്ക്വയർ ബൈ ടു ഉണ്ട്, ഇവിടെ മാത്രം മൈനസ് സൈനാണ്. പിന്നെ ഇവിടെ വരുന്ന വാല്യൂസ് സൈൻ ഇൻവേഴ്സ് എക്സ് ബൈ എ ഏതിൻ്റെയാണ്, ഈ മുൻപ് വന്നിരിക്കുന്ന ഇതേ മൂന്ന് വാല്യൂസാണ് ഇവിടെ അതേ ഓർഡറിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കി പഠിക്കുക. ഇനി പ്രോബ്ലംസ് വരുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇൻറ്റഗ്രൽ വൺ ബൈ എക്സ് സ്ക്വയർ മൈനസ് സിക്സ്റ്റീൻ ഡി എക്സ് എന്ന് പറഞ്ഞു വിചാരിക്കുക. അപ്പോൾ ഇൻറ്റഗ്രൽ വൺ ബൈ എക്സ് സ്ക്വയർ മൈനസ് സിക്സ്റ്റീനെ നമുക്ക് ഫോർ സ്ക്വയർ എന്ന് എഴുതാമല്ലോ, അത് ഡി എക്സ്. അപ്പോൾ വൺ ബൈ നമ്മൾ കമ്പയർ ചെയ്യണം ഇൻറ്റഗ്രൽ വൺ ബൈ എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ. അപ്പോൾ ഇവിടെ എ എന്ന് പറഞ്ഞാൽ ഫോർ ആണെന്ന് നമുക്ക് മനസ്സിലായി, എ ഈക്വൽ ടു ഫോർ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫോർമുല ഓർക്കുക, ഇൻറ്റഗ്രൽ വൺ ബൈ എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു എ ലോഗ് മോഡ് എക്സ് മൈനസ് എ ബൈ എക്സ് പ്ലസ് എ, അതായത് വാല്യൂസ് ഒക്കെ കൊടുത്ത് എഴുതി. ഓക്കെ, ഇനി അടുത്തത് ഇൻറ്റഗ്രൽ വൺ ബൈ ഫോർ എക്സ് സ്ക്വയർ മൈനസ് സിക്സ്റ്റീൻ ഡി എക്സ് ആണെങ്കിലോ. അപ്പോൾ നമ്മൾ ഇൻറ്റഗ്രൽ വൺ ബൈ ഫോർ എക്സ് സ്ക്വയർ നമുക്ക് ടു എക്സ് സ്ക്വയർ മൈനസ് സിക്സ്റ്റീന് ഫോർ സ്ക്വയർ എന്ന് എഴുതാം. അപ്പോഴും നമുക്ക് ഏത് ഫോർമുല വന്നു, ഇൻറ്റഗ്രൽ വൺ ബൈ എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ. അപ്പോൾ നേരത്തെയും എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ ആണ്, ഇവിടെ എക്സിന് പകരം എന്താണെന്നേ ഉള്ളൂ, ടു എക്സ്. അപ്പോൾ ഫോർമുലയിൽ എന്ത് മാറ്റം വരണം, എക്സിന് പകരം ഒരു ലീനിയർ ഫംഗ്ഷൻ ആണെങ്കിൽ ആ എക്സിൻ്റെ കോയഫിഷ്യൻ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ എക്സിൻ്റെ കോയഫിഷ്യൻ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യാതെ മറക്കരുത്. വൺ ബൈ ടു ഇൻറ്റു, ഇനി നമ്മുടെ ഫോർമുല അനുസരിച്ച് പോവുക. ഇതിൻ്റെ ഒരു വൺ ബൈ എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്ത് വരണം, വൺ ബൈ ടു എ അല്ലേ. അപ്പോൾ വൺ ബൈ ടു ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ എത്രയാണ്, ഇവിടെ ഫോർ അല്ലേ, വൺ ബൈ ടു എ. അപ്പോൾ എക്സിൻ്റെ കോയഫിഷ്യൻ്റ് കൊണ്ട് ആദ്യം നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തു, വൺ ബൈ ടു എ ലോഗ് മോഡ് എക്സ് മൈനസ് എ ബൈ എക്സ് പ്ലസ് എ. എക്സിൻ്റെ സ്ഥാനത്തൊക്കെ എന്ത് ചെയ്തുകൊള്ളണം, ടു എക്സ് ചെയ്തുകൊള്ളണം. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻറ്റഗ്രൽ വൺ ബൈ എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ തന്നെയാണ്, എക്സിന് പകരം ടു എക്സ് ആയതുകൊണ്ട് ആദ്യം എക്സിൻ്റെ കോയഫിഷ്യൻ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം, അതായത് വൺ ബൈ ടു. വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. പിന്നെ വൺ ബൈ, ഇനി പിന്നെ നമ്മുടെ ഫോർമുല വൺ ബൈ ടു എ ലോഗ് മോഡ് എക്സ് മൈനസ് എ ബൈ എക്സ് പ്ലസ് എ. അപ്പോൾ വൺ ബൈ ടു ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫോർ ആണ്. അപ്പോൾ വൺ ബൈ ടു ഇൻറ്റു ഫോർ ലോഗ് മോഡ് എക്സ്, എക്സിന് പകരം ടു എക്സ്, എക്സ് മൈനസ് എ ബൈ എക്സ് പ്ലസ് എ. എന്നിട്ട് പിന്നെ സിംപ്ലിഫൈ ചെയ്ത് എഴുതുക. അപ്പോൾ സ്പെഷ്യൽ ഇൻറ്റഗ്രൽസ് പഠിച്ചാലാണ് ആ അത് അപ്ലൈ ചെയ്തിട്ടുള്ള ഫോർമുലകൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം നന്നായിട്ട് അത് തറവായിട്ട് പഠിക്കുക, അതിന് ശേഷം അടുത്തത്.